ശരി, നമ്മൾ നേരത്തെ പറഞ്ഞ മോഷണവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്, വാർത്തയുടെ ഒരു വിശദാംശങ്ങളിലേക്ക് നമുക്ക് നേരത്തെ കടക്കാൻ കഴിഞ്ഞിരുന്നില്ല. ദൃശ്യങ്ങൾ സഹിതം നമ്മൾ കാണിച്ചിരുന്നു. കാരണം ഞെട്ടിപ്പിക്കുന്ന ഒരു വലിയ കവർച്ചയുടെ വാർത്തയാണ് വരുന്നത്. കണ്ണൂർ വളപട്ടണത്താണ് വീട് കുത്തി തുറന്ന് വൻ കവർച്ച നടത്തിയത്. 300 പവൻ സ്വർണവും 1 കോടി രൂപയും കവർന്നതായാണ് പരാതി. വളപട്ടണം സ്വദേശി അഷ്റഫിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, കേൾക്കുമ്പോൾ തന്നെ അവിശ്വസനീയമായി തോന്നുന്ന ഒരു വീട്ടിൽ നിന്ന് 300 പവൻ സ്വർണം കവർന്നിരിക്കുന്നു. ആദ്യം ഒരു വീട്ടിൽ ഇത്രയും സ്വർണം ഉണ്ടാകുമോ എന്നൊരു ചോദ്യം, മറ്റൊന്ന് ഈ കവർച്ച എങ്ങനെ നടന്നു എന്നുള്ളതാണ്. ഈ വീട് അടച്ചിട്ടിരിക്കുന്ന സമയത്താണോ ഈ കവർച്ച നടന്നിരിക്കുന്നത്? എന്തൊക്കെയാണ് പരാതിയിൽ പറയുന്നത്? എന്തൊക്കെ സംഭവിക്കുന്നു സുനിൽ അവിടെ? ദിൽസി, വളപട്ടണം മണ്ണയിൽ അരിമൊത്ത വ്യാപാരിയുടെ പൂട്ടിയിട്ട വീട് കുത്തി തുറന്നാണ് 1 കോടി രൂപയും 300 പവന്റെ സ്വർണ്ണാഭരണങ്ങളും കവർന്നിരിക്കുന്നത്. കിടപ്പുമുറിയിലെ ലോക്കറിൽ സൂക്ഷിച്ച പണവും സ്വർണവുമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ ബിരിയാണി അരി ഇവിടെ മൊത്ത വ്യാപാരി കൂടിയായ അഷ്റഫ് ട്രേഡേഴ്സിന്റെ ഉടമ മന്ന KSB ഓഫീസിന് സമീപത്തെ കോറോലിൽ KP അഷ്റഫിന്റെ വീട്ടിലാണ് വലിയ കവർച്ച നടന്നിരിക്കുന്നത്. വീട്ടുകാർ ഈ കഴിഞ്ഞ 19-ന് വീട് പൂട്ടി തമിഴ്നാട്ടിലെ മധുരയിൽ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ കല്യാണത്തിന് പോയതായിരുന്നു. മന്ന വളപട്ടണം മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ മോഷണം നടന്നിട്ടുള്ള വീട്. ഇന്നലെ രാത്രി 10-ഓടുകൂടിയാണ് വീട്ടുകാർ തിരിച്ചെത്തിയത്. ആ സമയത്താണ് കവർച്ച നടന്ന വിവരം അറിയുന്നത്. അടുക്കള ഭാഗത്തെ ജനലിന്റെ ഗ്രിൽസ് മുറിച്ചു മാറ്റിയാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. കിടപ്പുമുറിയിലെ അലമാരയിലാണ് ലോക്കറിന്റെ താക്കോൽ സൂക്ഷിച്ചിരുന്നത്. അലമാര കുത്തി തുറന്ന് ആദ്യം ലോക്കറിന്റെ താക്കോൽ കൈവശപ്പെടുത്തി, അതിനുശേഷമാണ് കിടപ്പുമുറിയിൽ തന്നെ ഉണ്ടായിരുന്ന ലോക്കർ തുറന്ന് ഈ സ്വർണ്ണാഭരണങ്ങളും അതുപോലെ പണവും കൈവശപ്പെടുത്തിയത്, മോഷ്ടിച്ചത്. ഈ 3 പേര് മതിൽ ചാടി അകത്തേക്ക് കടക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ മുൻവശത്തെ ക്യാമറയിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മറ്റ് ക്യാമറകളിൽ ചിലത് ദൃശ്യം പതിയാതിരിക്കാനായി പല സ്ഥലങ്ങളിലേക്കായി തിരിച്ചു വെച്ച നിലയിലാണ്. എന്തായാലും വളപട്ടണം പോലീസ് രാത്രി തന്നെ സ്ഥലത്തെത്തി പ്രാഥമികമായി പരിശോധന നടത്തി. ഇപ്പോൾ SCP അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വീട്ടുകാരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. പുതിയതൊരു ചിറക്കൽ മന്ന പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങളും ഇപ്പോൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഏതാനും ദിവസമായി ഈ വളപട്ടണത്തും ചിറക്കലും ഒക്കെ ചെറിയ ചെറിയ മോഷണങ്ങൾ നടന്നതായിട്ട് പോലീസിന് പരാതി ലഭിച്ചിരുന്നു. ഇപ്പോ ഡോഗ് സ്കോഡും വിരലടയാള വിദഗ്ധരും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ വീട്ടിലേക്ക് എത്തും. പോലീസ് വീട് പോലീസിന്റെ നിരീക്ഷണത്തിലാണ് ഉള്ളത്. പോലീസ് പൂർണ്ണമായും അത് ലോക്ക് ചെയ്തിരിക്കുകയാണ് ഉള്ളത്. SCP അടക്കമുള്ള പോലീസ്. സുനിൽ, നമുക്കറിയാം ഇത്തരം മോഷണങ്ങൾ നടത്തുമ്പോൾ എപ്പോഴും കള്ളനിലേക്കോ പ്രതികളിലേക്കൊക്കെ എത്തിച്ചേരുന്നത് CCTV വഴിയാണ്. ഇവിടെയും 3 പേർ മതിൽ ചാടി കടക്കുന്നത് CCTV ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ മറ്റിടങ്ങളിലൊക്കെ CCTV തിരിച്ചു വെച്ചിരിക്കുന്നു. പക്ഷേ അത് തന്നെ മതിയായ ദൃശ്യങ്ങളാണോ എന്നുള്ള രീതിയിലുള്ള വിവരങ്ങൾ പോലീസ് നൽകുന്നുണ്ടോ? മാത്രമല്ല സമീപത്തെ CCTV കൂടി പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ കാര്യങ്ങൾ കൃത്യമായി അറിയാനുള്ള സാധ്യത കൂടി ഉണ്ടല്ലേ? തീർച്ചയായും, ഈ മുഖം മറച്ച നിലയിലാണ് 3 പേരെ CCTV ദൃശ്യങ്ങളിൽ കാണുന്നത്. അത് ഈ വീടിന്റെ ഇടതുഭാഗത്തുള്ള ഒരു ഗ്രില്ലുണ്ട്, അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ മതിലിന്റെ ആ ഭാഗം, അവിടെ നിന്ന് അത് ചാടിക്കടക്കാൻ എളുപ്പമുള്ള ഒരു ഭാഗമാണ്. അതുവഴിയാണ് ആ മോഷ്ടാക്കൾ ആ വീടിനകത്ത് കടന്നിരിക്കുന്നത്. അതിൽ ഒരു ചില സംശയങ്ങൾ പോലീസ് പറയുന്നുണ്ട്. അതായത് വീടുമായി പരിചയമുള്ള, ഒപ്പം ഇതുപോലെ വലിയ തോതിൽ സ്വർണ്ണാഭരണങ്ങളും പണവും ഒക്കെ വീട്ടിലുണ്ടെന്ന് അറിയാവുന്ന ആരോ ആണ് ഇത്തരത്തിൽ മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമികമായ നിഗമനം. അതായത് വീട് ഏതെങ്കിലും സ്ഥലത്ത് അടിച്ച് തകർക്കുകയോ മറ്റോ ഒന്നും ചെയ്തിട്ടില്ല. അതായത് കൃത്യമായി വീടിന്റെ പിൻഭാഗത്തെ ഗ്രില്ല് തകർത്ത് അകത്ത് കടക്കുന്നു. നേരെ കിടപ്പുമുറിയുടെ വാതിൽ തകർത്ത് ഉള്ളിൽ കടക്കുന്നു. അതിനുശേഷം കൃത്യമായി ഈ ലോക്കറിന്റെ ചാവി എവിടെയാണെന്ന് അറിയാവുന്ന ആൾ അലമാര തുറന്ന് ആ ലോക്കറിന്റെ കീ കൈവശപ്പെടുത്തുന്നു. തുടർന്ന് ലോക്കർ തുറന്ന് ഈ സ്വർണ്ണാഭരണങ്ങളും പണവും മോഷ്ടിച്ച് കടന്നു കളയുന്നു. ഇതിൽ ചില പരിചയമുള്ള ആളുകളിലേക്ക് അത്തരം ആളുകളെ സംശയിച്ച് അത്തരം നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബന്ധുക്കളുടെയും മറ്റും വിശദമായ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഇവര് തൊട്ടടുത്തുള്ള ഒരു ബന്ധു വീട്ടിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. അവരെ അവിടെ എത്തി പോലീസ് വിശദമായി അവരുടെ മൊഴി എടുക്കും. വളപട്ടണം CA അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജിൽസി ചോദിച്ചതുപോലെ ഒരു വീട്ടിൽ 300 പവന്റെ സ്വർണം ഒപ്പം 1 കോടി രൂപയും ഒക്കെ ആ ഒരു വീട്ടിൽ തന്നെ വെക്കുന്നു. അത് കൃത്യമായി അറിയാവുന്ന ഒരാൾ അല്ലെങ്കിൽ മറ്റൊരാൾ എത്തി ഇത്തരത്തിൽ ഒരു വലിയ മോഷണം നടത്തില്ല. അത് കൃത്യമായി അറിയാവുന്ന ആരോ ആണ് ഇത്തരത്തിൽ മോഷണം നടത്തിയിരിക്കുന്നത്. ഈ വലിയൊരു ബ്രാൻഡഡ് ബിരിയാണി റൈസ് ആണ് ഈ അഷ്റഫ് എന്ന് പറയുന്ന അരി. ആ അരിയുടെ അതിന്റെ ഓണർ അയാളുടെ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയ മോഷണം നടന്നിരിക്കുന്നത്. എന്തായാലും
പോലീസ് ഒരു പ്രാഥമികമായ പരിശോധന മാത്രമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് തുടങ്ങിയവരൊക്കെ എത്തേണ്ടതുണ്ട്. എത്തി വിശദമായ പരിശോധന അല്പസമയത്തുള്ളിൽ തന്നെ ആരംഭിക്കും. എന്തായാലും വലിയ ഞെട്ടിക്കുന്ന കവർച്ചയാണ് കണ്ണൂരിൽ നടന്നിരിക്കുന്നത്. അടുത്ത കാലത്തൊന്നും ഇത്ര വലിയ മോഷണം കണ്ണൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസും പരിസര പ്രദേശങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്.